കൃഷ്ണ മാതാജി ഒന്നുകൂടെ വായിക്കണം. ആരെങ്കിലും വായിക്കേ? പങ്കജാക്ഷി വായിക്കുന്നോ? ഹരേ കൃഷ്ണ. വായിച്ചോളൂ. അധ്യായം 11 ശ്ലോകം 31 32. ഹരേ കൃഷ്ണ. തമാത്മജൈർദൃഷ്ടിഭിരന്തരാത്മന ദുരന്തഭാവാ പരിരേഭിരേ പതിം നിരുദ്ധമപ്യാശ്രവദം പുനേത്രയോർവിലജ്ജതീനാം ഭൃഗുവര്യ വൈക്ലവാദ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വിവർത്തനമില്ല. വിവർത്തനം. ശ്രീലപ്രഭുവാദിക്കേറ്റ്. ദുസ്തരമായ ഹർഷോന്മാദം അത്ര ശക്തമാകയാൽ ലജ്ജാവതികളായ രാജ്ഞിമാർ ഭഗവാനെ അവരുടെ ഹൃദയത്തിന്റെ ഉള്ളറയിൽ ആദ്യം ആലിംഗനം ചെയ്തു. പിന്നീട് അവരവിടെ നിന്നെ ദൃഷ്ടി കൊണ്ട് ആലിംഗനം ചെയ്തു. അതിനുശേഷം പുത്രന്മാരെ ആലിംഗനം ചെയ്യാനായി അദ്ദേഹത്തിന്റെ സമീപത്തേക്ക് അയച്ചു. സ്വയം ആശ്ലേഷിക്കുന്നതിന് തുല്യമാണ് അത്. ഹേ ഭൃഗുവര്യ, അവർ തങ്ങളുടെ വികാരങ്ങളെ നിയന്ത്രിക്കുവാൻ ശ്രമിച്ചുവെങ്കിലും മനഃപൂർവ്വമല്ലാതെ അവർ കണ്ണുനീർ പൊഴിച്ചു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയൻ. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ മുഖം കരോതി വാചാലം ഭംഗം ലംഘയതേ ഗിരം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓമജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിന്യേ നാമിനെ നമാചാര്യപാദായ നിധായ കൃപപ്രദായിനെ ഗൗരവധാമതായ നഗരഗ്രാമതാരിനെ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിനെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. മംഗലാപുരത്തിന്റെ പ്രണാമം മാതാജി. ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. നമ്മുടെ അടുത്ത ശ്ലോകം ഏതാണ്? അതവര് മ്യൂട്ടാക്കിയേക്കുക. 43 ഭാവാർത്ഥോ മാതാജി. ഹരേ കൃഷ്ണ. നമ്മൾ കുറച്ചെടുത്തായിരുന്നു അല്ലേ? ജീവാത്മാക്കളുടെ ഒത്തുചേരലിന്മേലും അകൽച്ചയിന്മേലും സമ്പന്നനായാലും ദരിദ്രനായാലും യാതൊരു നിയന്ത്രണവുമില്ല. അപ്പൊ എന്താണ്? എല്ലാവരെയും ഒന്നിച്ചു ചേർക്കുന്നതും തിരിച്ചു വിളിക്കുന്നതും, അതായത് സൃഷ്ടിക്കുന്നതും സംഹരിക്കുന്നതും എല്ലാം അല്ലെ ആ ഭഗവാൻ തന്നെയാണ്. ഭഗവാന്റെ ഇച്ഛപ്രകാരമാണ് എല്ലാം നടക്കുന്നത്. അതിന് ഉദാഹരണമാണ് കളിക്കോപ്പും കളിക്കാരനും അല്ലെ. അയാളുടെ വിനോദ വസ്തുക്കളെ സംബന്ധിച്ച ദൃഷ്ടാന്തത്തെ തെറ്റിദ്ധരിക്കരുത്. അതെന്ന് വെച്ചാൽ അതിന് ഉദാഹരണം തന്നത് ശരിയായിട്ടുള്ള ഒരു ഉദാഹരണമാണെന്ന് പറയുകയാണ്. നമ്മുടെ കർമ്മങ്ങൾക്ക് അനുസൃതമായ പരിണത ഫലങ്ങൾ സമ്മാനിക്കാൻ ഭഗവാൻ ബാധ്യസ്ഥനാകയാൽ കളിക്കാരന്റെ ദൃഷ്ടാന്തം പ്രയോഗയോഗ്യമല്ലെന്ന് ഒരാൾ വാദിച്ചേക്കാം. എന്ന് വെച്ചാൽ ഭഗവാനും കളിക്കാരനുമായിട്ടുള്ള താരതമ്യം ശരിയല്ല എന്ന് വാദിച്ചാലാം. പക്ഷേ കളിക്കാരൻ അയാളുടെ ഇഷ്ടാനുസരിച്ച് കളിക്കോപ്പുകൾ സംഘടിപ്പിക്കുകയോ വേണ്ടാതെ എടുത്തെറിയുകയോ ചെയ്യാം. അത് ഭഗവാന്റെ ഉദാഹരണമായിട്ട് ചേരത്തില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഭഗവാനുമായിട്ട് താരതമ്യം ചെയ്യണ്ട. എന്നാൽ അത് തെറ്റാണ്. നമുക്കത് താരതമ്യം ചെയ്യാൻ പറ്റും. പക്ഷെ അത് അങ്ങനെയല്ല. പരമേച്ച ഭഗവാന്റേതാണെന്നും അദ്ദേഹം ഏതൊരു നിയമത്താലും ബന്ധനല്ലെന്നും നാം സദാ ഓർക്കണം. അപ്പൊ ഭഗവാനാണ് നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നത്. ഇച്ഛ ഭഗവാന്റേതാണ്, ചെയ്യുന്നത് നമ്മളായിരിക്കാം.
ഒരാളുടെ സ്വകർമ്മം അനുസൃതമായ ഫലങ്ങൾ പ്രദാനം ചെയ്യുകയാണ് പൊതുവായ കർമ്മനിയമം. ഒരു ക്ലാസ്സിലാ സാർ, ഞാൻ പിന്നെ വിളിക്കാം. അപ്പൊ എന്താണ് ഫലം, നമ്മളായിരിക്കും കാര്യങ്ങൾ ചെയ്യേണ്ടത് ഭഗവാന്റെ ഇച്ഛ അനുസരിച്ച്. ഫലം തരുന്നതും ഭഗവാൻ തന്നെ ആയിരിക്കും എന്നാണ്. എന്നാൽ ചില പ്രത്യേക സന്ദർഭങ്ങളിൽ ഭഗവത് ഇച്ഛയാൽ അത്തരം പരിണിത ഫലങ്ങൾ മാറ്റപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ നമ്മുടെ കർമ്മഫലം അനുസരിച്ച് നമുക്ക് ഓരോന്ന് വരും എന്ന് നമ്മൾ ഇവിടെ പറയുന്നു. ചിലപ്പോൾ ഭഗവാൻ ഇഷ്ടമുണ്ടെങ്കിൽ അത് മാറ്റും. എന്ന് വെച്ചാൽ അതിന് ഉദാഹരണം പറയുന്നത് പാണ്ഡവർക്കാണ്. പാണ്ഡവർക്ക് പലപ്പോഴും അല്ലെ അവരുടെ കർമ്മഫലം അനുസരിച്ചോ അനുസരിക്കാതെയോ ആയിരിക്കും അവർക്ക് പലപ്പോഴും ദുരിതങ്ങൾ ഉണ്ടാകുന്നതും അതേപോലെ തന്നെ മേന്മയുണ്ടാകുന്നതും. അത് ഭഗവാന്റെ ഇച്ഛ അനുസരിച്ച് കർമ്മങ്ങളുടെ കർമ്മഫലങ്ങളെ മാറ്റാനായിട്ടും ഭഗവാന് കഴിയും എന്നാണ്. നമ്മളൊരു കർമ്മം ചെയ്തു, അതിന് ദോഷഫലമാണ് വരേണ്ടതെങ്കിലും ഭഗവാൻ ഇച്ഛിക്കുകയാണെങ്കിൽ നമുക്ക് ആ ദോഷഫലം മാറ്റാനായിട്ട് ഭഗവാന് സാധിക്കും. എന്ന് വെച്ചാൽ ഭക്തരായിട്ട് മാറുമ്പോൾ ഭഗവാൻ നമ്മളെ എന്ത് ചെയ്യുന്നു, ആ ദോഷങ്ങളിൽ നിന്ന് മാറ്റും. എന്നാൽ ഇത്തരം മാറ്റം, അതിന് ഉദാഹരണം പ്രധാനമായിട്ടും പറഞ്ഞിരിക്കുന്നത് പാണ്ഡവരുടെയാണ്. എന്നാൽ ഇത്തരം മാറ്റം ഭഗവാന്റെ മാത്രം ഇച്ഛ മൂലമേ സാധ്യമാകൂ, മറ്റൊരു ആരുടേതും അല്ല. അപ്പൊ ഭഗവാൻ ഇച്ഛിച്ചാൽ കർമ്മഫലം മാറി വരാം എന്നാണ് പറയുന്നത്. നമുക്ക് കിട്ടേണ്ട കർമ്മഫലം ആയിരിക്കില്ല വരുന്നത്, നമുക്ക് നല്ല കർമ്മഫലങ്ങൾ ലഭിക്കാനായിട്ട് ഇടയാകും. ആകയാൽ ഈ ശ്ലോകത്തിൽ നമുക്കപ്പോ ഭഗവാൻ നമ്മൾ തൃപ്തിപ്പെടുത്തുക എന്നാണ് പറയുന്നത്. അപ്പൊ ദോഷ്യം കർമ്മഫലം കിട്ടേണ്ടതാണെങ്കിലും നമുക്ക് നല്ല കർമ്മഫലം കിട്ടാനായിട്ട് ഭഗവാൻ വിചാരിച്ചാല് സാധിക്കും. ആകയാൽ ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്ന കളിക്കാരന്റെ ദൃഷ്ടാന്തം തികച്ചും അനുയോജ്യമാണ്. അപ്പൊ എന്താണ്, ഓരോ കളിക്കോപ്പുകൾ കൂട്ടുന്നത് കളയുന്നതും ഏതാണ് ഭഗവാന്റെ ഇച്ഛയാണ് എന്ന് പറയുന്നത്. ഭഗവാൻ തന്നെ ആയിരിക്കും നമുക്ക് ഓരോന്ന് തരുന്നതും തിരിച്ചെടുക്കുന്നതും. അല്ല, തിരിച്ചെടുക്കണ്ടെന്ന് വിചാരിച്ചാൽ അതും നടക്കുന്നതും ഭഗവാൻ തന്നെയാണ്. ഭഗവാന്റെ ഇച്ഛ അനുസരിച്ചായിരിക്കും. ഇഷ്ടമുള്ളതെന്തും പ്രവർത്തിക്കുവാൻ പരമേച്ഛയ്ക്ക് സർവ്വ സ്വാതന്ത്ര്യം ഉള്ളതിനാലും അദ്ദേഹം സർവ്വ പരിപൂർണനാകയാലും അദ്ദേഹത്തിന്റെ ഏതൊരു പ്രവൃത്തിയിലും പ്രവർത്തന ഇനത്തിലും തെറ്റില്ല. അപ്പൊ ഭഗവാൻ ചെയ്യുന്നതെല്ലാം ശരിയായിരിക്കും. കാരണം എന്താണ്, ഭഗവാൻ ഒന്ന് തെറ്റുപറ്റാറില്ല. പിന്നെ എന്താണ്, എല്ലാം ഇച്ഛയും നടപ്പിലാക്കാനും ഭഗവാന് സാധിക്കും. ഒരു പരിശുദ്ധ ഭക്തനെ സംബന്ധിച്ചുള്ളതാകുമ്പോഴാണ് പരിണിത ഫലങ്ങളിൽ ഈ മാറ്റങ്ങൾ ഭഗവാനാൽ വിശേഷിച്ച് നിർവഹിക്കപ്പെടുന്നത്. അപ്പൊ നമുക്ക് നന്മ വരണം എന്നുള്ളതാണ് ഭഗവാന്റെ ഇച്ഛ. നമ്മളൊരു യഥാർത്ഥ ഭക്തനാകുമ്പോൾ നമുക്ക് നല്ലത് വരണം എന്ന് ഭഗവാൻ ഇച്ഛിക്കാനായിട്ട് ഇച്ഛിക്കാൻ ഇടയാകും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഭക്തിയില് ഉറച്ചു നിന്ന് ഭഗവാനെ ആരാധിക്കുക എന്നാണ്. നിരുപാധികമായ ഭഗവാന് ശരണം പ്രാപിച്ചിരിക്കുന്ന പരിശുദ്ധ ഭക്തനെ ഭഗവാൻ നിസ്സംശയം എല്ലാ പാപകർമ്മങ്ങളിൽ നിന്നും എന്ത് ചെയ്യുന്നു, സംരക്ഷിക്കുമെന്ന് ഭഗവത്ഗീതയില് ഉറപ്പ് നൽകിയിരിക്കുന്നു. അപ്പൊ അർജുനനോട് പറയുന്നുണ്ട് അല്ലെ, ഭഗവാൻ പറയുന്നുണ്ട് എന്താണ്, എല്ലാ കർമ്മങ്ങളിൽ നിന്നും എന്ത് ചെയ്യണം, നമ്മള് എല്ലാത്തിൽ നിന്നും ശുദ്ധഭക്തനാകുമ്പോൾ എല്ലാ പാപ ഫലങ്ങളിൽ നിന്നും നമ്മളെ രക്ഷിക്കാം. എന്ന് വെച്ചാൽ നമുക്ക് നല്ലത് വരുത്താം. ഭഗവാന് കർമ്മഫലങ്ങളിൽ മാറ്റം വരുത്തപ്പെട്ടതിന് നൂറുകണക്കിന് നിരവധി ദൃഷ്ടാന്തങ്ങൾ ലോക ചരിത്രത്തിലുണ്ട്. അപ്പൊ ഏറ്റവും പ്രധാന ഉദാഹരണം പാണ്ഡവ. അവസാനം എന്താണ്, അവർക്ക് എല്ലാ നന്മയും വരുത്താനായിട്ട് ഭഗവാൻ മാത്രം വിചാരിച്ചത് കൊണ്ടാണ് സാധിച്ചത്. ഒരാളുടെ പൂർവ്വ കർമ്മഫലങ്ങളെ മാറ്റം വരുത്തുന്നതിന് ഭഗവാന് സാധ്യമെങ്കിൽ പിന്നെ നിശ്ചയമായി അദ്ദേഹം സ്വന്തം പ്രവർത്തികളുടെ പ്രത്യാഘാതങ്ങളോ സ്വയം ബദ്ധനല്ല. അപ്പൊ മറ്റുള്ളവരെ പരിരക്ഷിക്കുന്ന ഭഗവാനാണ്. അപ്പൊ എന്താണ്, ഭഗവാൻ സ്വന്തം പ്രവൃത്തിയിൽ വരുന്ന അതിന്റെ ഇഫക്റ്റുകൾക്ക്, അതിന്റെ ഫലങ്ങൾക്ക് അദ്ദേഹം അതിൽ ബദ്ധനാകുന്നില്ല. എന്ന് വെച്ചാൽ മറ്റുള്ളവരെ, ഒരാൾക്ക് സ്വയം ആകാമെങ്കിൽ മറ്റുള്ളവരെ ആ അവസ്ഥയിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മളൊരു ഒരു എടുത്തു പോകുമ്പോൾ നമുക്കൊരു അപകടം പറ്റിയാൽ, നമുക്ക് അപകടത്തിൽ നിന്ന് മോചിതനാകാൻ പറ്റിയാൽ മറ്റുള്ളവരെ മോചിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതേപോലെയാണ് ഭഗവാന് എല്ലാവരെയും മോചിപ്പിക്കാനായിട്ട്
സാധിക്കും. പാപഫലങ്ങളിൽ നിന്നെല്ലാം മോചിപ്പിക്കാനായിട്ട് സാധിക്കും. പിന്നെ അങ്ങനെയാണെങ്കിൽ ഭഗവാന്റെ കാര്യങ്ങൾ പറയാനുണ്ടോ എന്നാണ്. അദ്ദേഹം സർവ്വ നിയമങ്ങൾക്കും അതീന്ദ്രിയനും പരിപൂർണനുമാകുന്നു. ഇപ്പൊ ഇതൊക്കെ എന്തിനാ ഇവിടെ പറയുന്നത്? ഇവിടെ പറയാൻ കാര്യം എന്താണ്? അയാള് ധൃതരാഷ്ട്രരും ഗാന്ധാരിയും അതേപോലെ വിതുരരും അവിടം വിട്ടു പോയി അല്ലേ? അപ്പൊ അതിൽ ആര് ദുഃഖിച്ചിരിക്കുന്നു? യുധിഷ്ഠിര മഹാരാജാവ് ദുഃഖിച്ചിരിക്കുന്നു അല്ലേ? അപ്പൊ ആ ദുഃഖത്തിനൊന്നും അതിലൊന്നും കാര്യമില്ല, ആശങ്കപ്പെടണ്ട. എന്തുണ്ട്? ആരുണ്ട് കൂടെ? ഭഗവാൻ കൂടെ ഉണ്ട് അല്ലേ? അപ്പൊ അവരോടൊപ്പം ഭഗവാൻ ഉണ്ട്. അതുകൊണ്ട് അവരെ കുറിച്ച് ആലോചിച്ച് വിലപിക്കേണ്ട കാര്യമില്ല. ഭഗവാൻ എന്താണോ ഇച്ഛിച്ചിരിക്കുന്നത് അത് നടക്കും. അതൊന്നും തടയാനായിട്ട് നമ്മളെ കൊണ്ട് സാധിക്കത്തില്ല. യുധിഷ്ഠിര മഹാരാജാവ് വിചാരിച്ചാൽ അതൊന്നും നടക്കാതിരിക്കാൻ ഇടയില്ല. അപ്പൊ ഭഗവാൻ ഇച്ഛിച്ചതേ നടക്കൂ. അപ്പൊ ഭഗവാൻ അവർക്ക് നന്മ ഇച്ഛിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കും. അല്ല അവർക്ക് ദോഷമാണ് വരാൻ ഭഗവാൻ ഇച്ഛിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കും. അതേപോലെ ധൃതരാഷ്ട്രം ഒരുപോലെ തെറ്റുകൾ ചെയ്തിട്ടുണ്ട് അല്ലെ? അപ്പൊ ഭഗവാൻ വിചാരിച്ചാൽ ആ തെറ്റുകൾക്കൊക്കെ മാപ്പ് കൊടുത്ത് ധൃതരാഷ്ട്രരെ എന്ത് ചെയ്യാം? മോചിപ്പിക്കാനായിട്ട് ഭഗവാന് സാധിക്കാം എന്നാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. അപ്പൊ അതിനാണ് ഒരുപാട് ഉദാഹരണങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ വരുന്നത്. അപ്പൊ അതുകൊണ്ട് യുധിഷ്ഠിര മഹാരാജാവെ അങ്ങ് വിഷമിക്കേണ്ട കാര്യമില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഭഗവാന്റെ നിശ്ചയം നടക്കും. കൃഷ്ണ ശ്ലോകം 44. ഒന്നമോ ഭഗവതേ വാസുദേവായ യത്മന്യസേ ധ്രുവം ലോകം അധ്രുവം വാനചോ അഭയം ചോഭയം സർവദാ നഹി ശോച്യാസ്തേ സ്നേഹാദന്യത്ര മോഹജാത്. യത്മന്യസേ ധ്രുവം ലോകം അധ്രുവം വാനചോ ഉഭയം സർവദാ നഹി ചോച്യാസ്തേ സ്നേഹാദന്യത്ര മോഹജാത്. ഒരാൾ വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഞാൻ വായിക്കട്ടെ മാതാജി? ലീല ശ്ലോകം മാതാജി 44. യന്മന്യസേ ധ്രുവം ലോകമധ്രുവം വാ ന ചോഭയം സർവഥാ നഹി ശോച്യാസ്തേ സ്നേഹാദന്യത്ര മോഹജാത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പദാനുപദാർത്ഥ ശീല പ്രഭുപാദർക്ക് എങ്കിലും മന്യസേ താങ്കൾ ചിന്തിക്കുക, ധ്രുവം നിരപേക്ഷ സത്യം, ലോക വ്യക്തികൾ അധ്രുവം അയാഥാർത്ഥ്യം വ അല്ലെങ്കിൽ നയില്ല ച കൂടാതെ ഉഭയം അല്ലെങ്കിൽ രണ്ടും സർവഥ എല്ലാ പരിതസ്ഥിതികളിലും നയില്ല ഹി നിശ്ചയമായും ശോച്യാഹ വിലപിക്കാനുള്ള വിഷയം തേ അവ സ്നേഹ ഹേതുവാകയാൽ അന്യത്ര മറ്റു വിധത്തിൽ മോഹജാത് വ്യാമോഹത്താൽ. അപ്പൊ ഇവിടെ എന്താണ്? നാരദ മഹർഷി വിഷ്ണു മഹാരാജാവിന് വീണ്ടും തത്വങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. വിഷമിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് ധരിപ്പിക്കുകയാണ്. അല്ലയോ രാജാവേ, യുധിഷ്ഠിര മഹാരാജാവേ, ആത്മാവിന് ശാശ്വത തത്വമായോ അല്ലെങ്കിൽ ഭൗതിക ശരീരത്തെ നശ്വരമായോ അല്ലെങ്കിൽ അവ്യക്തിഗത നിരപേക്ഷ സത്യത്തെ സർവ്വതും നിലകൊള്ളുന്നതായോ അല്ലെങ്കിൽ സർവ്വതിനെയും ഭൗതിക ഘടകങ്ങളുടെയും ആത്മാവിന്റെയും വിശദീകരിക്കാനാവാത്ത സങ്കലനമായോ അത് എങ്ങനെ തന്നെ കരുതിയാലും എല്ലാ പരിതസ്ഥിതികളിലും വേർപിരിയലിന്റെ വികാരങ്ങൾ എന്നത് മായികമായ സ്നേഹം ഹേതുവാകയാൽ അനുഭവപ്പെടുന്ന ഒന്നല്ലാതെ മറ്റൊന്നുമല്ല. അപ്പൊ ഇവിടെ യുധിഷ്ഠിര മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുന്നു, നമ്മൾ ഈ കാണുന്നതെല്ലാം മായയാണ് അല്ലെ? നമ്മൾ മായയാൽ ബന്ധിക്കപ്പെട്ടതാണ്. ഈ സ്നേഹം എന്ന് പറയുന്നതും മായ തന്നെയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് എന്താണ്? ആത്മാവിനെ കുറിച്ചുള്ള ശരിയായിട്ടുള്ള തത്വമാണെങ്കിലും അല്ല ഭൗതിക ശരീരത്തെ കുറിച്ച് നശ്വരമായ ഭൗതിക ശരീരത്തെ കുറിച്ചുള്ളതാണെങ്കിലും ആത്മാവിനെ കുറിച്ച് ആത്മാവ് ശാശ്വതമായിട്ടുള്ളതാണ് അല്ലെ? അപ്പൊ അശാശ്വതമായ ആത്മാവിനെ കുറിച്ചാണെങ്കിലും നശിക്കുന്ന ഭൗതിക ശരീരത്തിനെ കുറിച്ചാണെങ്കിലും അല്ല അവ്യക്തിഗത നിരപേക്ഷ സത്യത്തിൽ നിലകൊള്ളുന്നതായ എല്ലാത്തിനെ കുറിച്ചാണെങ്കിലോ എല്ലാമാണെങ്കിലും ആത്മാവാണെങ്കിലും ഭൗതിക ഘടകമാണെങ്കിലും എല്ലാം എന്താണ്? നമ്മൾ സ്നേഹം കൊണ്ട് മായയാകുന്ന സ്നേഹം കൊണ്ടാണ് നമുക്കതിനെ വേർപിരിയൽ ചെയ്യുമ്പോൾ ഒരു വികാരം ഉണ്ടാകുന്നത്. ഇപ്പൊ യുധിഷ്ഠിര മഹാരാജാവ് വലിയച്ഛനെയും വലിയമ്മയൊക്കെ വേർപിരിഞ്ഞു അല്ലെ?
അപ്പൊ ആ വേർപിരിയൽ എന്താണ്, നമുക്ക് അതൊരു വികാരമായത് കൊണ്ടാണ് നമുക്കിപ്പോ ഒരു വിഷമം തോന്നുന്നത്. അത് പക്ഷെ ആ വിഷമം എന്താണ്, മായയാലുള്ള സ്നേഹം കൊണ്ടുള്ള വിഷമമാണ് എന്നാണ് പറയുന്നത്. കാരണം എന്താ, ആത്മാവെന്ന് പറയുമ്പോൾ ഒരു ശരീരത്തിൽ പ്രവേശിക്കുന്നു, അത് കുറച്ചു നാള് ആ ചേഞ്ചസിൽ ഇടയാകും. അത് കഴിയുമ്പോൾ അതെന്ത് ചെയ്യുന്നു, ആ ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു ശരീരത്തിലേക്ക് പോകും. അതാണ് ഒരു സത്യം എന്ന് പറയുന്നത്, അല്ലെ? അത് പോകുമ്പോൾ നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം എന്താണ്, ശരീരം ഉപേക്ഷിച്ചാൽ അത് വേറൊരു ശരീരത്തില് അനശ്വരമായിട്ട് നിലകൊള്ളുകയാണ്. അതുകൊണ്ട് ഈ വേർപിരിയൽ എന്ന് പറഞ്ഞ് സങ്കടപ്പെടേണ്ട കാര്യമില്ല. അത് മായയാലാണ് നമുക്ക് ഈ ശരീരബന്ധത്തെ കുറിച്ചൊക്കെ നമുക്ക് തോന്നുന്നത് എന്നാണ്. അപ്പൊ യഥാർത്ഥത്തിൽ മായ ഇല്ലെങ്കിൽ നമുക്കെന്താ മനസ്സിലാകും, ആത്മാവ് ഒരു ശരീരം വിട്ടു വേറൊരു ശരീരത്തിലോട്ട് പോയി എന്ന് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. അപ്പൊ അതിന് നമ്മൾ ദുഃഖിക്കേണ്ട കാര്യമില്ല. അത് പ്രകൃതിയുടെ നിയമമാണ്. ഭഗവാന്റെ ഇച്ഛ അനുസരിച്ച്, നമ്മുടെ കർമ്മ അനുസരിച്ച് അത് നടക്കും. ഭാവാർത്ഥം ശീലപ്രഭുപാദർക്ക് ജയ്. ഓരോ ജീവാത്മാവ്, അപ്പൊ ഇവർ വേർപിരിഞ്ഞു എന്ന് വെച്ചിട്ട് വിഷമിക്കണ്ട. അത് ഏതാണ്, സത്യമായ ഒരു അവസ്ഥയാണ് എന്നാണ് ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത്. പരമപുരുഷന്റെ വ്യതിരിക്ത അവിഭാജ്യ ഘടകങ്ങളാകുന്നുവെന്നാണ് പരമാർത്ഥം. നമ്മൾ ആത്മാവ് പരമാത്മാവിന്റെ ഒരു ഭാഗം എന്നാണ്. അതാണ് ഒരു സത്യം. അതങ്ങനെ വന്നും പോയിരിക്കും, അല്ലെ? മാത്രമല്ല ജീവാത്മാവിന്റെ സ്വരൂപ അവസ്ഥ ഭഗവാൻ അധീനമായി സഹകരണത്തോടുള്ള സേവനമാകുന്നു. അപ്പൊ നമ്മൾ ഈ മനുഷ്യജന്മം കിട്ടുമ്പോൾ, അല്ലെങ്കിൽ ജീവാത്മാവ് ഒരു ഭൗതിക ശരീരത്തിൽ പ്രവേശിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്, ഭഗവാന്, അല്ലെ? ഭഗവാന് നമ്മൾ സേവനം ചെയ്യുക, അല്ലെ? ഭഗവാന് അധീനമായിട്ട് കീഴ്പ്പെട്ട് സഹകരണത്തോടെ നമ്മൾ ഭഗവാന് സേവനം ചെയ്യുക എന്നതാണ് നമ്മുടെ ഉദ്ദേശ്യം. അതാണ് നമ്മുടെ ഈ ജീവിതം കൊണ്ടുള്ള ലക്ഷ്യം. അവന്റെ ബദ്ധമായ ഭൗതിക അസ്തിത്വത്താൽ ആയാലും, അല്ലെങ്കിൽ പരിപൂർണ ജ്ഞാനത്തോടെയും അനശ്വരതയോടെയുള്ള മുക്താവസ്ഥയിലായാലും ജീവസത്ത ശാശ്വതമായി പരമപുരുഷന്റെ നിയന്ത്രണത്തിൽ കീഴിലാകുന്നു. അപ്പൊ നമ്മൾ ജ്ഞാനത്തോടെ ഭഗവാനെ അറിഞ്ഞാലും, അല്ല നമ്മൾ അജ്ഞാനത്താൽ ഭൗതിക ജീവിതം ജീവിച്ചാലും, അല്ലെ? എന്താണ്, നമ്മൾ എന്തായിരിക്കും, മുക്ത അവസ്ഥയിലായാലും നമ്മുടെ എന്താണ്, നമ്മളെന്ന് പറയുന്നത്, ജീവസത്ത എന്ന് പറയുന്നത് എപ്പോഴും ഭഗവാന്റെ നിയന്ത്രണത്തിലായിരിക്കും. ഭഗവാനെ നമ്മൾ കീഴ്പ്പെട്ടാലും കീഴ്പ്പെട്ടില്ലെങ്കിലും, നമ്മൾ മുക്ത അവസ്ഥയിലായാലും നമ്മൾ ആര് തന്നെയാണ്, ഭഗവാന്റെ ഭാഗം തന്നെയാണ്, ഭഗവാന്റെ നിയന്ത്രണത്തിലുമാണ്. എന്നാൽ വസ്തുനിഷ്ഠമായ ജ്ഞാനത്തിൽ ഉൽപ്പത്തിയില്ലാത്തവർ ജീവസത്തയുടെ യഥാർത്ഥ നിലയെക്കുറിച്ച് അഭ്യൂഹപരമായി നിരവധി പ്രമേയങ്ങൾ ഉന്നയിക്കുന്നു. അപ്പൊ എന്താണ്, ശരിയായിട്ടുള്ള ജ്ഞാനമില്ലാത്തവരാണ് ഏതാണ് ഓരോ ഊഹാപോഹങ്ങളിൽ പെട്ട് ഓരോന്ന് പറയുന്നത്. എങ്കിലും ജീവാത്മാവ് ശാശ്വതനെന്നും പഞ്ചഭൂതാത്മകമായ ആവരണമായ ഭൗതിക ശരീരം നശ്വരവും താൽക്കാലികമാണെന്നും എല്ലാ തത്വശാസ്ത്ര സമ്പ്രദായങ്ങളും അംഗീകരിക്കുന്നു. അപ്പൊ എല്ലാ ഫിലോസഫിയിലും പറയുന്ന എന്താണ്, നമ്മുടെ ശരീരം നശ്വരമാണ്, ആത്മാവ്, ഭഗവാന്റെ ഭാഗമായ ആത്മാവ് അനശ്വരമാണ്, സ്ഥായി ആയിട്ടുള്ളതാണ്. കർമ്മ നിയമം അനുസരിച്ച് ശാശ്വതനായ ജീവസത്ത ഒരു ഭൗതിക ശരീരത്തിൽ നിന്നും മറ്റൊന്നിലേക്ക് ദേഹാന്തര പ്രാപ്തി നടത്തുന്നു. അപ്പൊ എന്താണ്, കർമ്മം അനുസരിച്ചാണ് നമുക്ക് അടുത്ത ജീവിതം കിട്ടുന്നത്. അതുകൊണ്ട് കർമ്മ നിയമം എന്ന് പറയുന്നത്. അപ്പൊ നിലവിലുള്ള ധർമ്മശാസ്ത്രങ്ങൾ അനുസരിച്ച് പറയുന്ന എന്താണ്, നമ്മൾ പുണ്യകർമ്മം ചെയ്താല് പുണ്യകർമ്മം അനുഭവിക്കാനുള്ള ഫലം അനുഭവിക്കാനുള്ള ശരീരം നമുക്ക് കിട്ടുന്നു, അല്ലെ? അപ്പൊ നമ്മൾ ഉത്കൃഷ്ട ലോകങ്ങളിലേക്കൊക്കെ പോകുന്നു. അല്ല, മോശമാണ് നമ്മുടെ കർമ്മമെങ്കിൽ നമ്മൾ അധോലോകത്തോ അല്ലെങ്കിൽ വീണ്ടും ഭൂമിയിലോ ഒക്കെ ജനിക്കും. അപ്പൊ കർമ്മഫലം അനുഭവിക്കാൻ പറ്റിയ ഒരു ശരീരമായിരിക്കും നമുക്ക് കിട്ടുക. മാത്രവുമല്ല, അവയുടെ അടിസ്ഥാനപരമായ ഘടന അനുസരിച്ച് ഭൗതിക ശരീരങ്ങൾ നശ്വരങ്ങളും ആകുന്നു. അപ്പൊ ശരീരത്തിന് 6 തരം ചേഞ്ചസ് ഉണ്ടായി അതെന്ത് ചെയ്യുന്നു, നശിക്കുന്നു. ആത്മാവ് മാത്രം എന്ത് ചെയ്യുന്നു, വേറൊരു ശരീരത്തിലേക്ക് മാറ്റപ്പെടുമ്പോൾ, അഥവാ ഒരു ഘട്ടത്തിൽ ഭൗതിക ശരീരം നശിക്കുമ്പോൾ വിലപിക്കേണ്ടതായ ഏതൊരു കാര്യവുമില്ല. അപ്പൊ നമ്മൾ ഭഗവാന്റെ അംശമാണ്. നമ്മുടെ കർമ്മഫലം അനുസരിച്ച് നമുക്ക് ഏതെങ്കിലും ശരീരം കിട്ടും. ആ ശരീരത്തില് ഏതാണ്, ആ ശരീരം ഉപേക്ഷിക്കേണ്ടി വരുമ്പോൾ എന്ത് ചെയ്യേണ്ട കാര്യമില്ല,
നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല. നമ്മളെ ചൊല്ലി മറ്റാരും വിഷമിക്കേണ്ട കാര്യവുമില്ല. എന്നുവെച്ചാൽ ഇത് നമ്മുടെ ഭൗതിക പ്രകൃതിയുടെ നിയമം അനുസരിച്ച് അത് നടന്നുകൊള്ളും. ഈശ്വരന്റെ ഇച്ഛ അനുസരിച്ച് നമ്മുടെ കർമ്മഫലം അനുസരിച്ച് നടന്നുകൊള്ളും എന്നാണ്. ഭൗതിക പഞ്ചര ബന്ധനത്തിൽ നിന്ന് സ്വതന്ത്രനാക്കപ്പെടുമ്പോൾ ആത്മാവ് പരബ്രഹ്മത്തിൽ ലയിക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടരും ആത്മാവിൽ വിശ്വസിക്കാത്തവരും എന്നാൽ ഇന്ദ്രിയ ഗോചരമായ ജഡവസ്തുവിൽ മാത്രം വിശ്വസിക്കുന്ന വേറൊരു കൂട്ടരുമുണ്ട്. ഇപ്പൊ രണ്ടു കൂട്ടരെ കുറിച്ച് പറയുന്നുണ്ട്. ഒരു കൂട്ടര് പറയുന്ന ഈ ഭൗതിക ശരീരത്തിൽ നിന്ന് നമ്മുടെ ആത്മാവ്, നമ്മുടെ മരണം വരുമ്പോ ആത്മാവ് ഈ ഭൗതിക ശരീരം ഉപേക്ഷിച്ചിട്ട് വേറൊരു ശരീരത്തിൽ പ്രവേശിക്കാം. ചിലര് പറയുന്നു ആത്മാവെന്ന് പറയുന്ന ഒന്നേ ഇല്ല, ഇതെന്ന് ഒരു ജഡവസ്തുവാണ്. ജഡവസ്തു എന്ന് വെച്ചാൽ മാറ്റർ എന്നാണ്. അപ്പൊ മരിച്ച ശരീരം എന്നല്ല, ജഡവസ്തു എന്ന് വെച്ചാൽ മാറ്റർ. മറ്റത് സ്പിരിറ്റ്, ആത്മാവ് സ്പിരിറ്റ് അല്ലെ. പിന്നെ ഇതെന്താണ് ജഡവസ്തു? ശരീരം എന്ന് പറയുമ്പോൾ അത് ജഡവസ്തു എന്ന് പറയുന്നത് മാറ്റർ എന്നാണ് പറയുന്നത്. അപ്പൊ മാറ്റർ എന്ന് പറയുമ്പോൾ അതിൽ ആത്മാവ് ഇല്ല. അപ്പൊ നമ്മൾ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളത് നമ്മൾ മരണമടയുമ്പോൾ എന്ത് ചെയ്യുന്നു? ആത്മാവ് പോകുന്നു, വേറൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു എന്നല്ല പറയുന്നത്. എന്ത് ചെയ്യുന്നു? ഈ പഞ്ചഭൂതങ്ങൾ അതിന്റെ ഒറിജിനൽ സോഷ്യല് ഭൂമിയോട്, ആകാശത്തോട്, അങ്ങനെ ജലത്തോട്, അഗ്നിയോട്, വായുവിനോട്, പഞ്ചഭൂതങ്ങൾ അതിന്റെ ഒറിജിനൽ പഞ്ചഭൂതങ്ങളിൽ ലയിക്കും എന്ന് പറയുന്ന ഒരു കൂട്ടരുമുണ്ട്. അതുകൊണ്ടാണ് ചിലര് പറയുന്ന ഒരു ജീവിതമായി വെള്ളം അടിച്ചു പൊളിച്ച് ജീവിക്കുക എന്ന് പറയുന്ന കാരണം അതുകൊണ്ടാണ്. അപ്പൊ അങ്ങനെ വിശ്വസിക്കുന്നത് എന്ന് വെച്ചാൽ ആത്മാവിലെ വിശ്വസിക്കാത്തവരാണ്. അങ്ങനെയുള്ളവരും ഉണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. രണ്ടു കൂട്ടരെ കുറിച്ച് അങ്ങനെ പറയുന്നു. നിത്യജീവിതത്തിൽ നിരവധി ജഡവസ്തുക്കൾക്ക് ഒരു രൂപത്തിൽ നിന്ന് മറ്റൊരു രൂപത്തിലേക്ക് രൂപപരിണാമം സംഭവിക്കുന്നത് നാം കാണുന്നുണ്ട്. നമ്മൾ ഒരു വസ്തു എന്ന് പറയുമ്പോൾ ഒരു മരം, അതിന്റെ ഒരു സ്വരൂപാവസ്ഥ അതായിരുന്നു. അതെന്ത് ചെയ്യുന്നു? അതിന് നമ്മൾ എന്ത് ചെയ്യുന്നു? വെട്ടിമുറിച്ച് പല പല സാധനങ്ങൾ ആക്കി മാറ്റുന്നു അല്ലെ. മേശ, കസേര, അങ്ങനെയൊക്കെ ഓരോന്നായിട്ട് ഉണ്ടാക്കി മാറ്റുന്നു. അപ്പൊ അതിന് വേറൊരു രൂപമാണ് അപ്പൊ കിട്ടിയിരിക്കുന്നത് അല്ലെ. അപ്പൊ ഒരു രൂപപരിണാമം അതിന് സംഭവിച്ചു. എന്നാൽ അത്തരം മാറ്റത്തിൽ നാം വിലപിക്കാറില്ല. ആരെങ്കിലും എന്റെ വൃക്ഷം പോയെ എന്ന് വിചാരിച്ച് വിലപിക്കാറുണ്ടോ? ഇല്ല. ആ വൃക്ഷത്തിനെ നമ്മൾ വേറെ വസ്തുക്കളാക്കി മാറ്റി. അതിലൊന്നും നമുക്ക് രൂപമാറ്റത്തിൽ നമുക്ക് വിഷമം തോന്നിയില്ല. അതേപോലെ ഒരു രൂപമാറ്റമാണ് ആത്മാവിൽ വിശ്വസിക്കുന്നവർക്ക് ആത്മാവിന് വന്നതായിട്ട് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ ശരീരം ഉപേക്ഷിച്ച് നമ്മൾ ഒരു മനുഷ്യ ശരീരം, ഒരു പേരോടുകൂടിയ ഒരു മനുഷ്യ ശരീരം, അല്ലെങ്കിൽ ഏതെങ്കിലും ജന്തു, നമ്മൾ ആവുമ്പോഴാണ് വിഷമം വരിക അല്ലെ. അപ്പൊ മനുഷ്യ ശരീരം അതെന്ത് ചെയ്യുന്നു? ആ രൂപത്തിൽ നിന്ന് ആത്മാവ് വേറൊരു ശരീരത്തിലോട്ട് പ്രവേശിച്ചപ്പോ വേറൊരു രൂപം കിട്ടി. അപ്പൊ അതില് നമ്മൾ അത് കാരണം വിഷമിക്കേണ്ടതില്ല. നമ്മൾ ഒരു വസ്തുവിന് രൂപത്തിൽ മാറ്റം വരുത്തി വേറൊരു വസ്തു ആക്കുന്നത് പോലെ ഉള്ളൂ. മുകളിൽ പ്രസ്താവിച്ച ഇരു കാര്യങ്ങളിലും ദൈവിക ശക്തിയുടെ കരുത്തിന് തടയുക അസാധ്യമാണ്. നമ്മളൊരു വൃക്ഷത്തെ മറ്റു ഉപകരണങ്ങളാക്കി മാറ്റിയാലും, അതേപോലെ ഒരു ശരീരത്തിൽ നിന്ന് പ്രാണൻ പോയിട്ട് അത് വേറൊരു ശരീരത്തിൽ പ്രവേശിക്കുമ്പോഴും ശരീരത്തിന് രൂപമാറ്റം വരുന്നു. അതെല്ലാം നമ്മളാൽ മാറ്റാൻ പറ്റുന്നതല്ല. അതെല്ലാം ദൈവത്തിന്റെ ഇച്ഛയനുസരിച്ച് നടക്കും. ആർക്കും അതിൽ കൈകടത്താൻ സാധ്യമല്ല. ആകയാൽ മനസ്താപം ഉണ്ടാകാനുള്ള ഏതൊരു കാരണവുമില്ല. ഇപ്പൊ ഇവർ പോയെന്ന് വിചാരിച്ച് ഗാന്ധാരിയും ധൃതരാഷ്ട്രരും അതുപോലെ തന്നെ വിതുരരും പോയി എന്ന് വിചാരിച്ചിട്ട് അവര് മരിച്ചു എന്ന് വിചാരിച്ചാലും എന്ത് ചെയ്യേണ്ട കാര്യമില്ല, വിലപിക്കേണ്ട കാര്യമില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ശ്ലോകം 45. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മാജ്ജഹി അംഗവൈക്ലവ്യം അജ്ഞാനകൃതമാത്മനഃ കഥം ത്വനാഥാ കൃപണ വർത്തേരന്തെ ച മാം വിനാ. തസ്മാത് ജഹ്യംഗവൈക്ലവ്യം അജ്ഞാനകൃതം ആത്മനഃ കഥം ത്വനാഥാ കൃപണ വർത്തേരഞ്ചേ മാം വിനാ. വർത്തേരന്തെ ച മാം വിനാ. ഒരാൾ വായിച്ചോളൂ. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ മാതാജി, ഞാൻ ചൊല്ലട്ടെ. ആ, ഓം നമോ വായിച്ചോളൂ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 45. തസ്മാജ ജഹ്യംഗ വൈക്ലവ്യം അജ്ഞാനകൃതമാത്മന കഥം തു നാഥ കൃപണ വർത്തേരംസ്തേ ച മാം വിന. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ, മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പദാനുപദാർത്ഥം ശ്രീലപ്രഭാതക്ക് ജയ. തസ്മാതാകയ ജഹി ഉപേക്ഷിക്കുക, അങ്കാഹേ രാജാവേ, വൈക്ലവ്യം മാനസിക അസ്വാസ്ഥ്യം, അജ്ഞാന അജ്ഞത, കൃതം കാരണത്താൽ, ആത്മനഃ അങ്ങയുടെ സ്വയം, കഥം എങ്ങനെ, തു എന്നാൽ, അനാഥാഹ അശരണരായ, കൃപണ പാവങ്ങൾ, വർത്തേരൻ അതിജീവിക്കാൻ കഴിയുക, തേ അവർ, ചവും മാം എന്നെ, വിന കൂടാതെ. അപ്പൊ ഇവിടെ പറയുന്ന എന്താണ്? ആത്മാവിനെ സംബന്ധിച്ച അജ്ഞത ഹേതുവായുള്ള അങ്ങയുടെ ആകുലത ഉപേക്ഷിക്കുക. അപ്പൊ യുധിഷ്ഠിരന് ആത്മാവിനെ കുറിച്ചുള്ള ശരിയായിട്ടുള്ള ജ്ഞാനം ഇല്ലാത്തത് കൊണ്ട് എന്ത് ചെയ്യുന്നത്? ഇവർ പോയപ്പോ ഇവരുടെ ശരീരത്തിന് എന്ത് പറ്റും എന്നാണ് ഇവിടെ ആലോചിക്കുന്നത് യുധിഷ്ഠിരൻ, അല്ലേ? ശരീരത്തെ കുറിച്ചുള്ള ചിന്തയാണ്. വലിയമ്മ, വലിയച്ഛൻ എന്നുള്ള ചിറ്റപ്പൻ എന്നുള്ള ചിന്തയാണ്, അല്ലാതെ അവരുടെ ആത്മാവിനെ കുറിച്ചുള്ള ചിന്തയല്ല എന്നതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ആത്മാവിനെ കുറിച്ച് ശരിയായിട്ട് അറിഞ്ഞൂടാത്തത് കൊണ്ടാണ് അങ്ങക്ക് വിഷമം തോന്നുന്നത്. അപ്പം എന്താ വിചാരിക്കുന്നത്? അശരണരായ ആ പാവങ്ങൾ അങ്ങേ കൂടാതെ എങ്ങനെ ജീവിക്കുമെന്ന് അങ്ങിപ്പോൾ ആലോചിക്കുന്നു. ഇപ്പൊ പ്രായമായവരാണ്, അവർക്ക് വേണ്ട അത്ര ശ്രദ്ധ, അല്ലേ? പിന്നെ അവർക്ക് സേവനം കൊടുക്കാൻ എനിക്ക് സാധിക്കുന്നില്ലല്ലോ, അപ്പൊ അവരെന്നെ കൂടാതെ, എന്റെ സേവനം കൂടാതെ എങ്ങനെ ജീവിക്കും എന്ന് ചിന്തിച്ചാണ് അങ്ങക്കിപ്പൊ വിഷമം. അപ്പൊ അവരുടെ ആത്മാവിനെ കുറിച്ചല്ല ചിന്തിക്കുന്ന, അവരുടെ ശരീരത്തിനാണ് പ്രായം വന്നത്, അല്ലെ? ആത്മാവിന് പ്രായം വരുന്നുണ്ടോ? ആത്മാവിന് പ്രായമില്ല, അല്ലെ? അപ്പൊ ആത്മാവിനെ കുറിച്ച് ചിന്തയില്ല, അതിനെക്കുറിച്ച് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് അവരുടെ ശരീരം വയസ്സായി എന്ന് വിചാരിച്ചങ്ങ് വിഷമിക്കുന്നത്. ഇതാണ് ഭാവാർത്ഥം. ശീലപ്രഭാതർക്ക് ജയ. നമ്മുടെ ഉറ്റവരും ഉടയവരും അശരരാണെന്നും നമ്മെ ആശ്രയിച്ചിരിക്കുന്നുവെന്നും നാം കരുതുന്നുവെങ്കിൽ അത് നമ്മുടെ അജ്ഞത ആകയാലാണ്. അപ്പൊ ഇത് അജ്ഞത കാരണമാണ് നമ്മൾ എന്ത് വിചാരിക്കുന്നത്? നമ്മളില്ലെങ്കിൽ അവർക്ക് ജീവിക്കാൻ പറ്റത്തില്ല എന്ന് ചിന്തിക്കുന്നത്. ഓരോ ജീവജന്തുവിനെ ലോകത്ത് അവരാർജിച്ച നിലയ്ക്കനുസരിച്ച് പരമപുരുഷ ഭഗവാന്റെ ആജ്ഞാനുസൃതമായി എല്ലാവിധ സംരക്ഷണവും അനുവദിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഭഗവാൻ സൃഷ്ടികർത്താവാണ്, പരിരക്ഷകനാണ്, അല്ലെ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ പരിരക്ഷ ആര് നൽകും? ഭഗവാൻ തന്നെ അവർക്ക് വേണ്ട പരിരക്ഷ നൽകും എന്നാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അതിനെ കുറിച്ച് ചിന്തിച്ച് വിഷമിക്കണ്ട. ഭഗവാൻ ഭൂതഭൃത്, അതായത് സർവ്വജീവസത്തുക്കൾക്കും സംരക്ഷണം പ്രദാനം ചെയ്യുന്നവൻ എന്ന് വിശേഷിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ പിതാവ് ജന്മം കൊടുത്ത അവരുടെ ഏതാണ് ക്ഷേമ ആരുടെ ഉത്തരവാദിത്തമാണ്? മാതാപിതാക്കളുടെ, അല്ലെ? പിതാവും മാതാവിന്റെയും ഏതാണ് ഉത്തരവാദിത്തമാണ്. അതേപോലെ തന്നെ ഇവിടെ ഭഗവാനാണ് നമ്മുടെ പിതാവ് എന്നതുകൊണ്ട്, ഭഗവാൻ നമുക്ക് ജന്മം നൽകിയത് കൊണ്ട് നമ്മുടെ ഏതാണ് സംരക്ഷണം ഭഗവാൻ തന്നെ ചെയ്തു കൊള്ളും. ഒരുവൻ തന്റെ കടമകൾ മാത്രം നിർവഹിച്ചാൽ മതി. കാരണം എന്താ? നമ്മൾ നമ്മുടെ ധർമ്മം അനുസരിച്ച് പ്രവർത്തിക്കുക എന്നല്ലാതെ അവരെ കുറിച്ച് വേവലാതിപ്പെടേണ്ട കാര്യമില്ല. കാരണം പരമപുരുഷ ഭഗവാൻ അല്ലാതെ മറ്റാർക്കും മറ്റൊരാൾക്ക് സംരക്ഷണം നൽകാൻ ആവില്ല. നമ്മൾ എത്ര തന്നെ ശ്രമിച്ചാലും എന്താണ്? ഭഗവാന് മാത്രമേ എല്ലാവർക്കും സംരക്ഷണം നൽകാനായിട്ട് സാധിക്കൂ. അത് അദ്ദേഹം ഗർഭോദകച്ചായ വിഷ്ണുവായിട്ട് ചെയ്യുന്നുണ്ട്, അല്ലെ? ഇനി നമ്മുടെ വരുന്ന ശ്ലോകത്തിൽ ഇത് കൂടുതൽ വ്യക്തമായി വിശദീകരിച്ചിരിക്കുന്നു. അപ്പൊ ഭഗവാനാണ് എല്ലാവർക്കും സംരക്ഷണം. അപ്പൊ ഒരാൾക്ക് സംരക്ഷണം നൽകാൻ പറ്റിയില്ല എന്ന് വിചാരിച്ച് ആരും വിഷമിക്കണ്ട. കാരണം എന്താണ്? ഭഗവാൻ തന്റെ ഉത്തരവാദിത്തമായിട്ടാണ് സംരക്ഷണം നൽകുക. ഹരികൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 46. കാലകർമ്മ ഗുണാധീനോ ദേഹോയം പാഞ്ചഭൗതികഃ കഥമന്യാസ്തു ഗോപായേ സർപ്പഗ്രസ്തോ യഥാ പരം. കാലകർമ്മ ഗുണാധീനോ ദേഹോയം പാഞ്ചഭൗതികഃ കഥമന്യാസ്തു ഗോപായേ സർപ്പഗ്രസ്തോ യഥാ പരം. ഹരേ കൃഷ്ണ. ഒരാൾ വായിച്ചോളൂ.
ഓം നമോ ഭഗവതേ വാസുദേവായ. കാലകർമ്മ ഗുണാധീനോ ദേഹോയം പാഞ്ചഭൗതിക കഥമാന്യാംസ്തു കോപായേ സർപ്പഗ്രസ്തോ യഥാ പരം. ഹരേ കൃഷ്ണ. പ്രധാന പദാർത്ഥം ശ്രീല പ്രഭാതർക്ക് ജയ. കാല ശാശ്വതമായ കാലം, കർമ്മ കർമ്മം, ഗുണ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾ, അധീന നിയന്ത്രണത്തിൻ കീഴിൽ, ദേഹ ഭൗതിക ശരീരവും മനസ്സും, അയം ഈ പാഞ്ചഭൗതിക പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായ കഥം എങ്ങനെ, അന്യാൻ മറ്റുള്ളവർ, തു എന്നാൽ ഗോപായി സംരക്ഷണം നൽകുക, സർപ്പഗ്രസ്ത സർപ്പദർശനമേറ്റ ഒരുവൻ, യഥാ അത്രത്തോളം, പരം മറ്റുള്ളവർ. അപ്പൊ ഇവിടെ ഒരു ഉദാഹരണം സർപ്പത്തിനെ കുറിച്ചാണ്, സർപ്പദർശനത്തിനെ കുറിച്ചാണ് പറയുന്നത്. എന്താണ്? സ്വയം പാമ്പിന്റെ വായിൽ അകപ്പെട്ടവർ മറ്റുള്ളവരെ എങ്ങനെ രക്ഷിക്കാം എന്നാണ്. ഇപ്പൊ പാമ്പിന്റെ വായിൽ അകപ്പെട്ടാല് നമ്മളെ തന്നെ രക്ഷിക്കാൻ പറ്റത്തില്ല അല്ലെ? അപ്പൊ പിന്നെ നമ്മളെ തന്നെ രക്ഷിക്കാൻ പറ്റാത്ത നമ്മൾ മറ്റുള്ളവരെ എങ്ങനെ രക്ഷിക്കാം എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. അപ്പൊ അവനവനെ തന്നെ സംരക്ഷിക്കാൻ പറ്റാത്തവര് മറ്റുള്ളവരെ സംരക്ഷിക്കുന്നത് എങ്ങനെയാകും എന്നാണ് ചോദിക്കുന്നത്. പഞ്ചഭൂതാത്മകമായ ഈ ഭൗതിക ശരീരം മുമ്പേ തന്നെ ശാശ്വതമായ കാലത്തിന്റെയും കർമ്മത്തിന്റെയും ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളുടെയും നിയന്ത്രണത്തിന് കീഴിലാണ്. അപ്പൊ നമ്മൾ ഏതാണ് ഭൗതിക ലോകത്ത് വരുമ്പോ തന്നെ നമ്മൾ എന്തിന്റെ കീഴിലാകുന്നു? ത്രിഗുണങ്ങളുടെ കീഴിൽ വരുന്നു അല്ലെ? പിന്നെ അതേപോലെ തന്നെ കഴിഞ്ഞ ജന്മത്തിന്റെ ബാക്കിയാണ് നമ്മൾ ഇവിടെ അനുഭവിക്കാൻ പോകുന്നത്. കർമ്മഫലങ്ങൾ അനുഭവിക്കാം. പിന്നെ കാലമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം അല്ലെ? അപ്പൊ ഭഗവാൻ കാലമാകുന്നു എന്ന് പറയുന്നുണ്ടല്ലേ? അപ്പൊ കാലത്തിൽ അനുസരിച്ചാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അപ്പൊ ഓരോ കാലഘട്ടത്തിലും നമ്മൾ ചെയ്യേണ്ട കർമ്മം, കാലം എന്ന് പറയുന്നത് ശാശ്വതമായിട്ടുള്ളതാണ്. നമ്മൾ 5 ഘടകങ്ങൾ ഭഗവത്ഗീതയെ പഠിക്കുന്നതിൽ ഒരു ഘടകം ഇതാണ്, കാലമാണ്. ഭൗതിക പ്രകൃതി, ഈശ്വരം, പിന്നെ ഏതാണ് ആത്മാവ് അല്ലെ? പിന്നെ ഭൗതിക ശരീരം, പിന്നെ ഏതാണ് കാലം. അപ്പൊ അങ്ങനെ നമ്മൾ 5 ഘടകങ്ങളെ കുറിച്ച് അവിടെ പറയുന്നുണ്ട്. അത് ആ കാലമാണ് ഇവിടെ. അപ്പൊ കാലത്തിനനുസരിച്ച് നമ്മൾ ഓരോന്ന് ചെയ്യേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ നമുക്ക് മാറ്റങ്ങൾ വരും, മരണം വരും, എല്ലാം കാലം നിശ്ചയിക്കും എന്നാണ്. കാലമാണ് എല്ലാം നിശ്ചയിക്കുന്നത്. പിന്നെ നമ്മളെ കർമ്മഫലം അനുഭവിക്കുന്നു. പിന്നെ നമ്മൾ ഇങ്ങോട്ട് എത്തുമ്പോൾ തന്നെ ത്രിഗുണങ്ങൾ അതിന്റെ സ്വാധീനത്തിൽ നമ്മൾ പെട്ട് സത്വഗുണോ രജോ ഗുണോ തമോ ഗുണോ അനുസരിച്ചൊക്കെ നമ്മൾ പ്രവർത്തിക്കും. പിന്നെ എങ്ങനെയാണ് മുമ്പ് തന്നെ പാമ്പിൻ വായിൽ അകപ്പെട്ട അതിന് മറ്റുള്ളവരെ സംരക്ഷിക്കുവാൻ കഴിയുക? അപ്പൊ എന്താണ്? ഒരുവൻ ആരുടെ കീഴിലാണ് ഇപ്പം പെട്ടിരിക്കുന്നത്? പാമ്പിന്റെ വായ എന്ന് പറയുമ്പോ എന്താണ്? നമ്മൾ ഈ ഭൗതിക ഗുണങ്ങളുടെയും കർമ്മത്തിന്റെയും കാലത്തിന്റെയും കീഴിൽ വന്ന് പെട്ടിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോ നമുക്ക് നമ്മളെ രക്ഷിക്കാനേ പറ്റത്തില്ല. പിന്നെ മറ്റുള്ളവരെ എങ്ങനെ നമ്മൾ സംരക്ഷിക്കാം എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മളെ എല്ലാം രക്ഷിക്കേണ്ടത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ് നമ്മളെ എല്ലാം സംരക്ഷിക്കേണ്ടത്. അല്ലാതെ നമ്മൾ വിചാരിച്ചാൽ നമുക്ക് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഇപ്പൊ യുധിഷ്ഠിര മഹാരാജാവ് വിചാരിച്ചാല് ആരുടെ ജീവിതം മാറ്റാൻ പറ്റത്തില്ല. ധൃതരാഷ്ട്രയുടെയോ പാഞ്ചാലിയുടെയോ വിതുരന്റെയോ ജീവിതം മാറ്റാനായിട്ട് സാധിക്കത്തില്ല. അത് കാലം നിശ്ചയിച്ചിട്ടുണ്ട്, അവരുടെ കർമ്മം നിശ്ചയിച്ചിട്ടുണ്ട്. പിന്നെ അവരുടെ പ്രവൃത്തി ത്രിഗുണങ്ങളുടെ കീഴില് പ്രവർത്തിക്കുകയാണ് അവർ ചെയ്യുന്നത്. അതുകൊണ്ട് ഇപ്പൊ എന്താണ്? എല്ലാം ഈ 3 ഘടകങ്ങളും നിശ്ചയിച്ചു കഴിഞ്ഞു. നമുക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. കാരണം നമ്മളും ഇതിൽ പെട്ട് കിടക്കുകയാണ് എന്നാണ്. പാമ്പ് എന്ന് പറയുന്നത് അതാണ്. നമ്മൾ ഈ 3-ൽ പെട്ട് കിടക്കുകയാണ്. രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹ്യ, സാംസ്കാരിക പ്രചരണങ്ങളിലൂടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന. അപ്പൊ ഇത് വായിച്ചിട്ട് പോയാൽ മതിയോ? ഹരേ കൃഷ്ണ. ക്ലാസ് ഉണ്ടോ ആർക്കെങ്കിലും? 8:23 അതോ ഇന്ന് ക്ലാസ് ഇല്ലല്ലോ ആയിരിക്കും, ഇല്ലെന്ന് തോന്നുന്നു. ശനിയാഴ്ച അല്ലേ മാതാജി? അപ്പൊ വായിക്കാം അല്ലെ? രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹ്യ, സാംസ്കാരിക പ്രചരണങ്ങളിലൂടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന ലോക പ്രസ്ഥാനങ്ങളാൽ ആർക്കും ഒരു പ്രയോജനവും ചെയ്യാനാകില്ല. അപ്പൊ എല്ലാവരെയും നന്മ വരുത്താനും എല്ലാവർക്കും മുന്നേറ്റം വരുത്താനും അതൊക്കെ ഭൗതികമായിട്ടുള്ള മുന്നേറ്റങ്ങളെ നമുക്ക് സാധിക്കും അല്ലെ? അപ്പൊ ഈ രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹ്യ, സാംസ്കാരിക സംഘടനകളൊക്കെ നമുക്ക് ഏതാണ് ഭൗതികമായിട്ടുള്ള മുന്നേറ്റങ്ങൾക്ക് വേണ്ടിയാണ് നമ്മളെ സഹായിക്കുക.
അവർക്ക് എന്താണ് നമ്മളെ ആധ്യാത്മികമായിട്ട് ഉയർത്താനോ നമ്മളെ ഇവിടെ നിന്ന് മോചിപ്പിക്കാനോ ഒന്നും അവർക്ക് സാധിക്കത്തില്ല എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം ജീവസത്തകൾ ഉന്നത ശക്തിയാൽ നിയന്ത്രിതരാണ്. അപ്പൊ ഇവിടെ നമ്മൾ ഭൗതിക ലോകത്തുള്ള ആളുകൾ എത്ര വിചാരിച്ചാലും നമുക്ക് സാമ്പത്തികമായിട്ടൊക്കെ നമുക്ക് ചിലപ്പോൾ ഉയർച്ച വന്നെന്നിരിക്കാം. പക്ഷെ നമ്മള് എന്നേക്കുമായിട്ടുള്ള മോചനം തരാനായിട്ട് ആർക്കും സാധിക്കത്തില്ല. കാരണം ഇത് ഉന്നത ശക്തി എന്ന് പറയുന്ന ഭഗവാനാൽ നിയന്ത്രിതരാണ്. ശാശ്വതമായ കാലത്താലും വ്യത്യസ്ത പ്രകൃതി ഗുണങ്ങളുടെ ശാസനത്തിന് വിധേയമായ പ്രവർത്തനങ്ങളാലും പ്രതിനിധാനം ചെയ്യപ്പെടുന്ന ഭൗതിക പ്രകൃതിയുടെ പൂർണ്ണ നിയന്ത്രണത്തിന് കീഴിലാണ് ഒരു ബദ്ധാത്മാവ്. അപ്പൊ നമ്മൾ ഒരിക്കലും സ്വതന്ത്രരല്ല എന്നാണ് പറയുന്നത്. നമ്മൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ അതിന് കീഴിലാണ് നമ്മൾ. അതാണ് കാലവും നമുക്ക് അല്ലെ, കാലം ഓരോ മാറ്റങ്ങൾ വരുത്തും അല്ലെ. അപ്പൊ കാലത്തിന് നമുക്ക് പിടിച്ചു നിർത്താനായിട്ട് സാധിക്കത്തില്ല. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ നമ്മൾ പിടിച്ചു നിർത്താനായിട്ട് സാധിക്കത്തില്ല. അപ്പൊ നമ്മൾ ഈ രണ്ട് ഘടകത്തിന്റെയും ഭഗവാന്റെയും കീഴിലാണ് നമ്മൾ. സത്വം രജതമോ എന്നിങ്ങനെ ത്രിവിധ ഭൗതിക ഗുണങ്ങളുണ്ട്. ഒരാൾ സത്വഗുണത്തിൽ അധിഷ്ഠിതൻ അല്ലാത്ത പക്ഷം വസ്തുക്കളെ അതേപടി കാണുക സാധ്യമല്ല. അപ്പൊ ത്രിഗുണങ്ങളിൽ ഏറ്റവും മുകളിൽ നിൽക്കുന്നത് സത്വഗുണം അല്ലെ. ഒരുപാട് നല്ല ഗുണങ്ങളുള്ള ആളുകളാണ് സത്വഗുണത്തിലുള്ളവർ. അപ്പൊ അവർക്ക് ഒരു വിധത്തില് സമഭാവനയൊക്കെ കാണാനും വസ്തുതകളെ ഭഗവാൻ ആരാണ് എന്നൊക്കെ മനസ്സിലാക്കാനായിട്ട് അവർക്ക് സാധിച്ചിരിക്കും. കാരണം എന്താണ്, അവർക്ക് സാമ്പത്തിക സാംസ്കാരികമായിട്ടുള്ള നേട്ടങ്ങളൊന്നും കൈവരിക്കണമെന്ന് ആഗ്രഹമില്ലാത്ത ഒരുപാട് നല്ല ഗുണങ്ങൾ ഉള്ളവരാണ്. 26 ഗുണങ്ങളെ കുറിച്ച് നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ഗുണങ്ങളുള്ളവരെന്താണ്, ഭൗതികമായിട്ടുള്ള ഉയർച്ചയിലൊന്നും അവർക്ക് താല്പര്യം കാണില്ല. അതുകൊണ്ട് തന്നെ ഭഗവാനെ കൂടുതൽ അറിയാനായിട്ട് അവർക്ക് സാധിക്കും. രജോ ഗുണ പ്രധാനർക്കും തമോ ഗുണ പ്രധാനർക്കും കാര്യങ്ങൾ അതേപടി കാണാൻ പോലും കഴിയില്ല. സത്വഗുണത്തിലുള്ളവർക്കാണ് ഭഗവാനെ കൂടുതൽ അറിയാനായിട്ട് സാധിക്കുന്നത്. മറ്റു രണ്ട് ഗുണങ്ങളില് രജോ ഗുണക്കാരെപ്പോഴും ഇരുട്ട വെളുക്ക പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും ധനസമ്പാദനത്തിനും അതേപോലെ തന്നെ സന്തോഷങ്ങൾ നേടുന്നതിനും വേണ്ടി. തമോ ഗുണക്കാരാണെങ്കിലോ ഉറങ്ങിയും അല്ലെ അങ്ങനെ അലസരായിട്ടും അങ്ങനെ കിടക്കുന്നവരാണ്. അവരൊരിക്കലും ഭഗവാനെ കുറിച്ച് രണ്ട് കൂട്ടരും ചിന്തിക്കാനായിട്ട് ഇടയില്ല. ആകയാൽ തമോ ഗുണത്തിലുള്ള ഒരു വ്യക്തിക്ക് തന്റെ പ്രവർത്തനങ്ങളെ നേരായ പാതയിൽ നയിക്കാൻ കഴിയില്ല. ധനസമ്പാദനം മുഖ്യ ലക്ഷ്യമായിട്ട് എടുക്കുന്നവർക്ക് എങ്ങനെയും പണം സമ്പാദിക്കണം എന്നായിരിക്കാം. അപ്പൊ അവർക്ക് ഓർമ്മ വരത്തില്ല നല്ല ഗുണങ്ങളെ കുറിച്ചുള്ള ഓർമ്മ അവർക്ക് വരത്തേയില്ല. സത്വഗുണത്തിലുള്ള ഒരുവന് മാത്രമേ ഒരു പരിധിയെങ്കിലും തന്റെ പ്രവൃത്തികളെ നേർവഴിക്ക് നയിക്കാൻ സാധിക്കൂ. നേർവഴി എന്ന് പറയുമ്പോൾ എന്താണ്, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടാനും ഭഗവാനെ ആരാധിക്കാനും ഭഗവാനുമായിട്ട് യോഗയിൽ ഏർപ്പെടാനും അങ്ങനെ ഭഗവത്ധാമത്തിലെത്താനും ഒക്കെ ഉള്ള ചിന്ത വരുന്നത് ആർക്ക് മാത്രമേ വരൂ, സത്വഗുണത്തിലുള്ളവർക്കേ വരൂ. ഒരു പരിധി എന്നാണെന്ന് വെച്ചാൽ സത്വഗുണത്തിൽ വരുമ്പോഴാണ് പൂർണ്ണമായിട്ടെല്ലാം സാധിക്കുന്നത്. സമഭാവനയൊക്കെ വരുന്നത്, ഉത്തമനായിട്ട് വരുന്ന. മറ്റേതാണ് കനിഷ്ഠാധികാരി മധ്യമാധികാരി ഒക്കെ ആകുന്നുള്ളു. ഉത്തമാധികാരി ആകണമെങ്കിൽ ശുദ്ധ സത്വഗുണത്തിലെത്താം. അപ്പൊ സത്വഗുണത്തിലെത്തിയവർക്ക് അതിൽ നിന്ന് ഉയരാനായിട്ട് സാധിക്കും. ഭൂരിപക്ഷം മനുഷ്യര് തമോ ഗുണികളാകയാൽ അവരുടെ ആസൂത്രണങ്ങളും പദ്ധതികളും മറ്റുള്ളവർക്ക് ഏതൊരു നന്മയും ചെയ്യുന്നില്ല. പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് അതീതമായി ശാശ്വതമായ ഒരു കാലമുണ്ട്. അപ്പൊ കാലം എന്ന് പറയുന്നത് ശാശ്വതമായിട്ടുള്ള ഒരു ഘടകമാണ് അല്ലെ. അപ്പൊ അത് പ്രകൃതി ഗുണങ്ങൾക്കും മേലെയാണ് എന്നാണ് പറയുന്നത്. ത്രിഗുണങ്ങൾക്കും മേലെയായിട്ടാണ് ഏതിന്റെ സ്ഥാനം, കാലത്തിന്റെ സ്ഥാനം. അത് ഭഗവാനാണ്. കാലം എന്ന് പറയുന്നത് ഭഗവാനാണ്. ഭൗതിക ലോകത്തിലെ എല്ലാറ്റിനെയും രൂപാന്തരപ്പെടുത്തുന്നതിനാൽ അതിനെ കാലം എന്ന് വിളിക്കുന്നു. നമുക്ക് തന്നെ അറിയാം, നമ്മൾ ജനിച്ചു വളർന്നു യുവത്വത്തിലെത്തി നമ്മൾ ഗൃഹസ്ഥരായി അല്ലെ. പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ ക്രമേണ നമ്മുടെ ശക്തി ക്ഷയിക്കുന്നു. പിന്നെ നമ്മൾ കുറെ കഴിയുമ്പോൾ നമ്മളെല്ലാവരും ഇവിടെ നിന്ന് പോകുക. അത് കാലം മാറ്റമാണ് അല്ലെ. നമ്മൾ ഓരോ നിമിഷവും അല്ലെ, ഒരു നിമിഷത്തിന്റെ എത്രയോ ചെറിയ അംശം നോക്കിയാലും
അപ്പോഴും നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ കാലം എന്ന് പറയുന്നതാണ് നമ്മുടെ ജീവിതത്തിലെ രൂപമാറ്റങ്ങൾക്ക് പ്രധാനമായിട്ടുള്ള കാരണം. താൽക്കാലികമായി പ്രയോജനകരമാം വിധം എന്തെങ്കിലും ചെയ്യാൻ നമുക്ക് കഴിഞ്ഞാൽ പോലും ആ നല്ല പദ്ധതി സമയത്തിന്റെ പ്രവാഹത്തിൽ നിരാശമായി തീരുന്നത് കാലം കാട്ടിത്തരും. അപ്പൊ നന്മയും ചിന്മയും വരും അല്ലെ. നമ്മൾ നല്ലത് ചെയ്യാൻ വിചാരിച്ചാലും കാലം കഴിയുമ്പോൾ അതെന്തായിട്ട് മാറും? ചിലപ്പോൾ അത് നമ്മൾ വിചാരിച്ചതിന്റെ പ്രതികൂലമായിട്ട് വരും. അപ്പൊ കാലസർപ്പം എന്നാണ് അതിനെ പറയുന്നത്. അഥവാ എപ്പോഴും മാരകമായി ദംശിക്കുന്ന മൂർഖം പാമ്പിനോട് താരതമ്യപ്പെടുത്തിയിരിക്കുന്ന ശാശ്വതമായ കാലത്തെ ഒഴിവാക്കുകയാണ് ചെയ്യാൻ സാധ്യമായ ഒരേ ഒരു കാര്യം. അപ്പൊ കാലസർപ്പം എന്നാണ്, മൂർഖം പാമ്പായിട്ടാണ് കണക്കാക്കുന്നത്. അത് ഒരാളെ നീരാളിപ്പിടുത്തം എന്ന് പറയുന്നത് പോലെയാണ് അല്ലെ. അതിൽ നിന്ന് രക്ഷ നേടുക ബുദ്ധിമുട്ടാണ്. എന്ന് വെച്ചാൽ നമ്മൾ കാലത്തിനനുസരിച്ച് നമുക്ക് മാറ്റം വന്നുകൊണ്ടേയിരിക്കും. അത് നമുക്ക് പിടിച്ചു നിർത്താനായിട്ട് പറ്റത്തില്ല. നമ്മൾ പ്രായം തന്നെ എത്ര നമ്മൾ പിടിച്ചു നിർത്താനായിട്ട് ഡൈയൊക്കെ ചെയ്തും ഒരുപാട് കോസ്റ്റ്യൂംസ് ഒക്കെ ഉപയോഗിച്ച് ഒക്കെ മുഖത്തിനെയും ശരീരത്തിനെയൊക്കെ നമ്മൾ എപ്പോഴും പുഷ്ടിപ്പെടുത്തി നിർത്താൻ നോക്കിയാലും കാലം പറയും നിനക്ക് ഇത്ര വയസ്സായി അല്ലേ എന്ന് പറയും. അപ്പൊ നമ്മൾ പ്രായം നമ്മുടെ കാലം തന്നെയാണ്. അപ്പൊ പ്രായം നമുക്ക് മറച്ചു വെക്കാൻ പറ്റാത്തതാണ്. അത് എപ്പോഴും വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കും. പിന്നെ ഇപ്പൊ സിനിമ സ്റ്റാർസ് നമുക്കറിയാം, അവരെന്ന് യുവത്വം കാണാനായിട്ട് അല്ലെ, യുവത്വം നിലനിർത്തും. പക്ഷെ അവർക്ക് സമയമാകുമ്പോ എന്ത് ചെയ്യണം? മരണം വരും അല്ലെ. അപ്പൊ കാലം തന്നെയാണ് അവർക്കും മരണം വരുത്തുന്നത് എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ പോകേണ്ട സമയമാകുമ്പോ പോകും. അത് കാലം തന്നെയാണ് നിശ്ചയിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ലോകോപകാരപ്രദമായ പ്രവർത്തനങ്ങളുടെ പരമപരിപൂർണമായ പദ്ധതി ഏവരെയും ലോകത്തിലുടനീളം ഭക്തിയോഗം പ്രചരിപ്പിക്കുന്ന പ്രവർത്തനത്തിൽ വ്യാപൃതരാക്കുകയാകുന്നു. അപ്പൊ നമ്മൾ നമ്മളേതോ വിട്ടാണ് കാലത്തിന്റെ പിടിയിൽ നിന്നും പ്രകൃതി ഗുണങ്ങളിൽ നിന്നും പുറത്തു കിടക്കാനുള്ള ഉപായം ഭഗവത്ഗീത 14:25 നിർദ്ദേശിച്ചിരിക്കുന്നത് പോലെ ഭക്തിയോഗമാണ്. അപ്പൊ നമുക്ക് മനസ്സിലായിട്ടുണ്ട് നമ്മൾ വേറെ ഏത് യോഗയിലൂടെയും ഭഗവാനെ പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കത്തില്ല. കാലത്തിനെ നമുക്ക് കടത്തി വെട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്നാണ്? ഭക്തിയോഗ പ്രാക്ടീസ് ചെയ്യണം. അപ്പൊ നമ്മൾ ഇതിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല, ഭൗതികമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചൊന്നും നമുക്ക് ചിന്തിക്കാൻ സമയം കിട്ടുന്നില്ല അല്ലെ. ഭക്തിയോഗയിലെത്തുമ്പോ ഇപ്പൊ തന്നെ പലർക്കും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അല്ലെങ്കിൽ ചെയ്യേണ്ടതൊക്കെ നമ്മളിപ്പോ വേണ്ടെന്ന് വെക്കും. ഭക്തിയോഗയിൽ വന്നു കഴിഞ്ഞപ്പോ അതിനൊന്നും അത്രയ്ക്കും വേണ്ട, പ്രാധാന്യം കൊടുക്കണ്ട എന്നുള്ളത് നമുക്ക് വരും. അപ്പൊ ഭക്തിയോഗയിൽ എത്തിക്കഴിയുമ്പോ നമ്മൾ എന്ത് ചെയ്യുന്നു? നമുക്ക് കാലത്തിനോടൊപ്പം അറിയാതെ തന്നെ നീങ്ങാം. മറ്റേ നമ്മൾ ഒരു വ്യാകുലതയാണ്, എനിക്ക് പ്രായമായി എന്നൊരു വ്യാകുലത വരും. അതേസമയം ഭക്തിയോഗയിൽ എത്തുമ്പോൾ നമ്മുടെ ശരീരത്തിനാണ് ഈ കാലമാറ്റം വന്നത്, നമ്മുടെ മനസ്സിനല്ല എന്ന് നമ്മൾ മനസ്സിലാക്കും. അങ്ങനെ അതുകൊണ്ടാണ് പറയുന്നത് ഭക്തിയോഗ പ്രചരിപ്പിക്കുന്നതില് നമ്മൾ നിരതരാകുക. എന്തെന്നാൽ അതിന് മാത്രമേ മായയുടെ നിയന്ത്രണത്തിൽ നിന്നും, അഥവാ മുകളിൽ വിവരിച്ചതുപോലെ കാലം, കർമ്മം, ഗുണം എന്നിവയാൽ പ്രതിനിധീകരിക്കപ്പെട്ട ഭൗതിക പ്രകൃതിയുടെ നിയന്ത്രണത്തിന് കീഴിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കാൻ കഴിയുകയുള്ളൂ. അപ്പം നമുക്ക് എത്ര പ്രായമായെന്നോ നമ്മുടെ കർമ്മഫലം എന്തായിരിക്കുമെന്നോ അല്ലെ, അതല്ലെങ്കിൽ നമ്മൾ ഗുണങ്ങളാൽ നമ്മൾ സ്വാധീനിക്കപ്പെടുന്നു എന്നോ ഒന്നും നമുക്ക് തോന്നാറില്ല. നമുക്ക് എപ്പോഴും സത്വഗുണത്തിലോട്ട് വരാനാണ് നമ്മൾ ശ്രമിക്കുന്നത് അല്ലെ. അപ്പൊ സത്വഗുണത്തിൽ വരുമ്പോൾ രജോ തമോ ഗുണങ്ങളുടെ ദൂഷ്യങ്ങളൊക്കെ ഇല്ലാതാകുന്നു. നമ്മൾ ഭക്തിയിൽ ഉയരാനായിട്ട് നമുക്ക് സാധിക്കും. എല്ലാവരെയും ഒരേപോലെ കാണാനും വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യാതിരിക്കാനും അങ്ങനെ നമുക്ക് ഭഗവാന്റെ ചിന്ത കൂടുതൽ വരാനായിട്ട് നമ്മളെ സഹായിക്കുന്നു. ഭക്തി യോഗ നമ്മളെ സഹായിക്കും എന്നാണ്. അപ്പൊ നമ്മൾ കാലത്തിനെ കുറിച്ചോ കർമ്മത്തിനെ കുറിച്ചോ ഗുണങ്ങളുടെ സ്വാധീനത്തെ കുറിച്ചോ അധികം വ്യാകുലത ഉണ്ടാകുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അതാണ് നമുക്ക് സമാധാനവും നമുക്ക് മോചനത്തിനും ഉള്ള ഒരേ ഒരു മാർഗം. ഭഗവത്ഗീത 14:26 ഇതിനെ സുനിശ്ചിതമായിട്ട് സ്ഥിരീകരിച്ചിരിക്കുന്നു. അപ്പൊ ഭക്തിയോഗയില് എല്ലാവരും പങ്കാളികളാകുക. അപ്പൊ ഏതിന്റെയൊക്കെ നിയന്ത്രണത്തിൽ നിന്ന് നമുക്ക് മോചിതരാകാം? കാലം, കർമ്മം, ഗുണം
എന്നിവയിൽ നിന്ന് നമുക്ക് മോചിതമാകാനായിട്ട് സാധിക്കും. അവരുടെ സ്വാധീനം ഇല്ല. അത് കുറയ്ക്കാനും ക്രമേണ അതിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? തള്ളിക്കളയുന്നു. അപ്പൊ അതിനെ തള്ളിക്കളയാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മൾ കർമ്മഫലത്തിനെ കുറിച്ച് ഉള്ള ചിന്ത വരുന്നില്ല. അപ്പൊ നമ്മൾ കർമ്മമെല്ലാം എന്താണ്? നമ്മൾ യഥാർത്ഥത്തിലുള്ള ശരിയായിട്ടുള്ള കർമ്മങ്ങളായിരിക്കും ചെയ്യുക. ഭഗവാനെ പ്രീതിപ്പെടുത്തുന്ന തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് അതിൽ നിന്നും കർമ്മഫലം നല്ലതായിരിക്കുമോ ചീത്തയായിരിക്കുമോ എന്നതിനെ കുറിച്ചൊന്നും നമ്മൾ വേവലാതിപ്പെടാതിരിക്കാനുള്ള ഒരു അവസ്ഥയിൽ നമുക്ക് എത്തിച്ചേരാനും